ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ പുതിയ പുതിയ സിനിമാറ്റിക് യൂണിവേഴ്സുകളും അതുമായിട്ട് ബന്ധപ്പെട്ട സൂപ്പർ ഹീറോ മൂവീസും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഇൻഡസ്ട്രിയിലെ ആദ്യകാലങ്ങളിലൊക്കെ വല്ലപ്പോഴുമാണ് സൂപ്പർ ഹീറോ മൂവി ഇറങ്ങിയിരുന്നത്. എന്നാൽ ഇറങ്ങിയിരുന്ന എല്ലാ മൂവീസും വളരെ മികച്ച തന്നെ ആയിട്ടുണ്ട്. സോ ഹലോ ഗായ്സ്, ഞാൻ ഹരിലർക്കിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ആൻഡ് നമ്മൾ ഇന്നിട്ട് സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ള നിങ്ങൾ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ടോപ്പ് 10 സൂപ്പർ ഹീറോ മൂവീസിനെ കുറിച്ചിട്ടാണ്. സോ നിങ്ങളുടെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ലെറ്റ്സ് ഗോ ടു ദി വീഡിയോ. നമ്പർ 1, ശക്തിമാൻ. ഇന്ത്യൻ സൂപ്പർ ഹീറോസിനെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്തൊരു സൂപ്പർ ഹീറോയാണ് ശക്തിമാൻ. 1997 പുറത്തു വന്ന ഈ ടിവി ഷോയിൽ മുകേഷ് ഖന്നയാണ് ശക്തിമാനായി വേഷമിട്ടത്. 90s കിഡ്സിന്റെ എക്കാലത്തെയും ഫേവറേറ്റ് സൂപ്പർ ഹീറോ ആണ് ശക്തിമാൻ. ആൻഡ് ഇപ്പോൾ നിലവിലുള്ള റൂമേഴ്സ് ഒക്കെ അനുസരിച്ച് പുതിയ ശക്തിമാൻ മൂവിയിൽ രൺവീർ സിംഗ് ആണ് ശക്തിമാനായി വേഷമിടാൻ പോകുന്നത്. നമ്പർ 2, ക്രിഷ്. ശക്തിമാന് ശേഷം പോപ്പുലർ ആയ മറ്റൊരു സൂപ്പർ ഹീറോ ആണ് ക്രിഷ്. ഈ ഫ്രാഞ്ചൈസിൽ മൊത്തം 3 മൂവീസാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 2003 പുറത്തു വന്ന കോയി മിൽ ഗയ, 2006 പുറത്തു വന്ന ക്രിഷ്, 2013 പുറത്തു വന്ന ക്രിഷ് 3. ഇതിൽ പ്രധാന കഥാപാത്രങ്ങളായ രോഹിത് മെഹ്റയെയും കൃഷ്ണ മെഹ്റയെയും അവതരിപ്പിച്ചത് ഋത്വിക് റോഷൻ തന്നെയാണ്. ആൻഡ് IMDb കോയി മിൽഗയ്ക്ക് 7.1 കൃഷിന് 6.4 ക്രിഷ് 3 5.3 IMDb കിട്ടിയിരുന്ന റേറ്റിംഗ്. നമ്പർ 3, ഫ്ലൈയിംഗ് ജെറ്റ്. 2016 റമോ ഡിസൂസ സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ സിനിമയാണ് ഫ്ലൈയിംഗ് ജെറ്റ്. ഒരു മാർഷൽ ആർട്ട് ടീച്ചറായ അമൻ എങ്ങനെയാണ് ഫ്ലൈയിംഗ് ജെറ്റ് എന്ന സൂപ്പർ ഹീറോ ആയതെന്നും എങ്ങനെയാണ് റാക്ക എന്ന സൂപ്പർ വില്ലനെ നേടുന്നതെന്നാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. ടൈഗർ ഷെറോഫ് ആണ് ഈ മൂവിയിൽ അമൻ അഥവാ ഫ്ലൈയിംഗ് ജെറ്റ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ആൻഡ് IMDb ഈ സിനിമയ്ക്ക് കിട്ടിയിരുന്ന റേറ്റിംഗ് 3.1 ആണ്. നമ്പർ 4, ഭവേഷ് ജോഷി. 2018 വിക്രമാദിത്യ സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ സിനിമയാണ് ഭവേഷ് ജോഷി. സിക്കന്ദർ എന്ന ചെറുപ്പക്കാരൻ എങ്ങനെയാണ് തന്റെ കൂട്ടുകാരന്റെ മരണത്തിന് പകരം ചോദിക്കാൻ വേണ്ടി മാഫിയ ഗ്രൂപ്പുകൾക്കെതിരെ തിരിയുന്നതെന്നാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. ഹർഷവർദ്ധൻ കപൂർ ആണ് ഈ സിനിമയിൽ സിക്കന്ദറായി വേഷമിട്ടത്. ആൻഡ് ഈ മൂവിക്ക് IMDb കിട്ടിയിരിക്കുന്ന റേറ്റിംഗ് 7.6 ആണ്. നമ്പർ 5, റാവൺ. 2011 അനുഭവ് സിൻഹ സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ സിനിമയാണ് റാവൺ. ശേഖർ എന്നൊരു ഗെയിം പ്രോഗ്രാമർ റാവൺ എന്നൊരു ഗെയിം ഉണ്ടാക്കുന്നു. എന്നാൽ ഇതേ ഗെയിമിലെ കഥാപാത്രങ്ങളായ റാവണും ജീവനും ആ ഗെയിമിൽ നിന്നും പുറത്തു വരുന്നു. റാവൺ ശങ്കറിന്റെ കുടുംബത്തെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ എങ്ങനെയാണ് അതിൽ നിന്നും ജീവൻ അവരെ രക്ഷിക്കുന്നതെന്നാണ് മൂവിയിൽ കാണിക്കുന്നത്. ആൻഡ് പ്ലേ സ്റ്റേഷനിൽ അപ്പിയർ ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ മൂവി ബേസ്ഡ് ഗെയിം ഈ മൂവിയുടേതാണെന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ഷാരൂഖ് ഖാൻ ആണ് ഈ മൂവിയിൽ ശേഖറിനെയും ജീവനെ അവതരിപ്പിച്ചത്. ആൻഡ് ഈ മൂവിക്ക് IMDb കിട്ടിയിരുന്ന റേറ്റിംഗ് 4.7 ആണ്. നമ്പർ 6, മുഖം മൂടി. 2012 ഷൺമുഖരാജ് സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ സിനിമയാണ് മുഖം മൂടി. ഈ മൂവിയിൽ ബ്രൂസ്ലി എന്ന ചെറുപ്പക്കാരൻ തന്റെ ക്രഷായിട്ടുള്ള ശക്തി എന്ന പെൺകുട്ടിയെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ഒരു സൂപ്പർ ഹീറോ കോസ്റ്റ്യൂമിൽ ചെല്ലുന്നു. എന്നാൽ അതേ രാത്രി ബ്രൂസ്ലി പോലീസിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ കുറച്ച് കള്ളന്മാരെ പിടികൂടുന്നു. ഒരു മാർഷൽ ആർട്സ് സ്റ്റുഡന്റായ ബ്രൂസ്ലി എങ്ങനെയാണ് അനീതിക്കെതിരെ പോരാടുന്ന ഒരു വിജിലാൻഡി ടൈപ്പ് സൂപ്പർ ഹീറോ ആവുന്നതെന്നാണ് ഈ മൂവിയിൽ കാണിക്കുന്നത്. ജീവയാണ് ഈ മൂവിയിൽ ബ്രൂസ്ലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ആൻഡ് ഈ മൂവിക്ക് IMDb കിട്ടിയിരുന്ന റേറ്റിംഗ് 5.1 ആണ്. നമ്പർ 7, വേലായുധം. 2011 മോഹൻലാൽ സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ സിനിമയാണ് വേലായുധം. തമിഴ്നാട്ടിൽ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടാവുന്ന തടയാൻ വേണ്ടി ഭാരതി എന്ന ജേർണലിസ്റ്റ് വേലായുധം എന്ന പേരൊരു കുറിപ്പ് എഴുതി വെക്കുന്നു. പിന്നീട് വിധിയുടെ നിയോഗം എന്ന പോലെ വേലു എന്ന സാധാരണക്കാരൻ അവൻ പോലും അറിയാതെ പല ടെററിസ്റ്റ് അറ്റാക്കുകളും തടയുന്നു. അതിനുശേഷം എങ്ങനെയാണ് വേലു വേലായുധമായി മാറി തീവ്രവാദികൾക്കെതിരെ തിരിയുന്നതെന്നാണ് ഈ മൂവിയിൽ കാണിക്കുന്നത്. തലപതി വിജയ് ആണ് ഈ സിനിമയിൽ വേലായുധമായി വേഷമിടുന്നത്. ആൻഡ് IMDb ഈ സിനിമയ്ക്ക് കിട്ടിയിരുന്ന റേറ്റിംഗ് 6.1 ആണ്. നമ്പർ 8, ഹീറോ. 2019 PS മിത്രൻ സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ സിനിമയാണ് ഹീറോ. പഠിക്കുന്ന കാലത്ത് ശക്തിമാന്റെ വലിയൊരു ഫാൻ ബോയ് ആയിരുന്ന ശക്തി എങ്ങനെയാണ് ഹീറോ എന്ന വിജിലാൻഡി സൂപ്പർ ഹീറോ ആയതെന്നാണ് ഈ മൂവിയിൽ കാണിക്കുന്നത്. ശിവകാർത്തികേയനാണ് ഈ മൂവിയിൽ ശക്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ആൻഡ് IMDb ഈ സിനിമയ്ക്ക് കിട്ടിയിരുന്ന റേറ്റിംഗ് 6.3 ആണ്. നമ്പർ 9, എന്തിരൻ. 2010 ശങ്കർ സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ സിനിമയാണ് എന്തിരൻ. ആൻഡ് മൊത്തം 2 സിനിമയാണ് ഇതിൽ നിന്നും പുറത്തു വന്നത്. ആദ്യ സിനിമയിൽ വസീകരൻ എന്ന സയന്റിസ്റ്റ് ചിട്ടി എന്ന റോബോട്ടിനെ മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതും പിന്നീട് ഈ റോബോട്ട് ഒരു വില്ലൻ സയന്റിസ്റ്റ് കാരണം മനുഷ്യരാശിക്കെതിരെ തിരിയുന്നതുമാണ് കാണിക്കുന്നത്. ആൻഡ് സെക്കൻഡ് പാർട്ടിൽ ഡിസസംബിൾ ചെയ്യപ്പെട്ട ഈ റോബോട്ടിനെ റീഅസംബിൾ ചെയ്ത് എങ്ങനെയാണ് പക്ഷിരാജനെ തോൽപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. രജനീകാന്ത് ആണ് ഈ മൂവിയിൽ വസീകരനെയും ചിട്ടിയെയും അവതരിപ്പിച്ചത്. ആൻഡ് IMDb യന്ത്രൻ 1 6.1 യന്ത്രൻ 2 6.3 ആണ് IMDb കിട്ടിയിരുന്ന റേറ്റിംഗ്. ഇനി അവസാനമായി മലയാളികളുടെ അഭിമാനമായ മിന്നൽ മുരളി. മലയാളത്തിലെ ആദ്യ സൂപ്പർ ഹീറോ മൂവി എന്ന പ്രത്യേകതയും ഈ ഒരു സിനിമയ്ക്കുണ്ട്. 2021 ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സിനിമയാണ് മിന്നൽ മുരളി. കുറുക്കൻമൂല എന്ന കൊച്ചു ഗ്രാമത്തിലെ തയ്യൽക്കാരനായ ജെയ്സൺ എന്ന ചെറുപ്പക്കാരൻ മിന്നലടിച്ചതിനു ശേഷം എങ്ങനെയാണ് മിന്നൽ മുരളി എന്ന സൂപ്പർ ഹീറോ ആയതെന്നാണ് ഈ മൂവിയിൽ കാണിക്കുന്നത്. ടൊവിനോ തോമസ് ആണ് ഇതിൽ ജെയ്സൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ആൻഡ് IMDb മിന്നൽ മുരളിക്ക് കിട്ടിയിരുന്ന റേറ്റിംഗ് 7.9 ആണ്. ഈയിടെ നെറ്റ്ഫ്ലിക്സ് അവരുടെ ഒരു യൂണിവേഴ്സ് ഉണ്ടാക്കാൻ പോകുന്നു എന്ന ന്യൂസ് പുറത്തുവിട്ടിരുന്നു. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മിന്നൽ മുരളിയും ഭവേഷ് ജോഷിയും ഒരുമിച്ച് നമുക്കൊരു യൂണിവേഴ്സിൽ കാണാൻ കഴിഞ്ഞിരിക്കും. സോ കഴിഞ്ഞു ഗൈസ്, ഇത്രയൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ള ഇന്ത്യയിലെ ടോപ്പ് 10 സൂപ്പർ ഹീറോ മൂവീസ്. ഇതിൽ ഏതെങ്കിലും സിനിമയോ കഥാപാത്രത്തെ
അഭിപ്രായമോ ഞാൻ ഉൾപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കമന്റിലൂടെ എന്നെ അറിയിക്കുക. ആൻഡ് നിങ്ങളും എന്നെ പോലെ സൂപ്പർ ഹീറോ മൂവീസിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ മൂവീസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. സോ ടോപ്പ് 10 ഇന്ത്യൻ സൂപ്പർ ഹീറോസിനെ കുറിച്ചിട്ടുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റു വിഷയമായി വീണ്ടും കാണുന്ന പ്രതീക്ഷയോടെ ഫോളോ നോക്കി സൈനിങ് ഔട്ട്.